ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഞാനെന്താ കണ്ണും മുളപ്പിച്ച് വായക്കത്തോളം നിൽക്കുന്നതെന്ന് വേറൊന്നുമല്ല. കുറേ നാളുകൊണ്ട് ഒരു പ്രൊഡക്റ്റ് മേടിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പൈസ കുറച്ച് കൂടുതലായതുകൊണ്ട് മേടിക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് കുറച്ച് ദിവസം മുമ്പ് ഗൂഗിൾ പേയിൽ ഒരു പേയ്മെൻറ്റ് ചെയ്തപ്പം എനിക്കൊരു കൂപ്പൺ കാർഡ് കിട്ടിയത് സ്ക്രാച്ച് കാർഡായിട്ട്. അപ്പം ഞാനത് സ്ക്രാച്ച് ചെയ്തപ്പോൾ 30% ഓഫ് കിട്ടി നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ എല്ലാ പ്രൊഡക്ട്സിനും. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ സൈറ്റിൽ കയറി കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ചിരുന്ന കുറേ പ്രൊഡക്ട്സ് എന്ന് വെച്ചാൽ ഒരുപാട് പ്രൊഡക്റ്റ് അല്ല കേട്ടോ, ഒരു ഫേസ് വാഷും ഒരു സൺസ്ക്രീന്, ബോഡി ലോഷൻ, സ്ട്രോപ്പ് ക്രീം, ഒരു വിറ്റമിൻ സി സെറം, ഇത് ഇത്രയും ഞാനിങ്ങ് ഓർഡർ ചെയ്തു. പിന്നെ 5% നമ്മൾ പ്രീപെയ്ഡ് ആണെങ്കിൽ 5% അപ്പോഴും ഉണ്ട്. മൊത്തത്തിൽ അപ്പോൾ ഒരു 35% ഓഫർ എനിക്ക് കിട്ടി. പിന്നെ ഒരു കുട്ടി മോയ്സ്ചറൈസർ ക്രീമും ഫേസ് വാഷും എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പോൾ ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ട് അപ്ഡേറ്റ്സ് അറിയിക്കാം. പക്ഷേ കുറേ നാളുകൊണ്ട് ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യണം എന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയാവേ. അടുത്ത വീഡിയോ കാണാം. ബൈ.